ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്നൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്നുമല്ല, പത്തിരിയാണ്. പത്തിരി എന്ന് പറയുമ്പോൾ റൈസ് മാത്രമേ ഉപയോഗിച്ചിട്ടല്ല, നമ്മുടെ റാഗിപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള പത്തിരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ കളറ് നമ്മുടെ ക്യാമറയുടെ പ്രശ്നമാണെന്ന് തോന്നുന്നു. അത്യാവശ്യം ഒരു റെഡിഷ് കളർ ഉണ്ട് ഗൈസ്, നമ്മളെ റാഗിൻ്റെ ഒരു കളറുണ്ട്. പക്ഷേ ക്യാമറേൻ്റെ അതുകൊണ്ടായിരിക്കും അത്ര അത് കാണാത്തത്. അപ്പം ഞാൻ ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചിട്ട് നല്ലൊരു തിളച്ച് വരുമ്പോൾ അതിലിച്ചിരി ഉപ്പ് ഇട്ടതിന് ശേഷം ഈ പൊടിയിലോട്ട് നമ്മളത് ഒഴിക്കുന്നു. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് വേണം നമ്മൾ നന്നായിട്ട് നന്നായിട്ട് ഇളക്കാൻ വേണ്ടിയിട്ട്. ഇളക്കിയതിന് ശേഷം നന്നായിട്ട് ഇളക്കി, എന്നിട്ട് ആ ചൂട് കുറച്ച് മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ കൈ കൊണ്ട് തൊടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കൈ പൊള്ളും ഗൈസ്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കണം. കുറച്ച് എണ്ണ വേണമെങ്കിൽ മാത്രം നമുക്ക് യൂസ് ചെയ്യാം. കുറച്ച് എണ്ണ വെച്ചിട്ട് നന്നായോ അല്ലെങ്കിൽ പരത്താനായോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കയ്യിൽ കുറച്ചൊരു കുഞ്ഞുരുട്ടി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ നമുക്ക് കാര്യം മനസ്സിലാവും. അപ്പോൾ ഞാനിവിടെ പരത്താൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന എൻ്റെ ഒരു സിമ്പിൾ മെത്തേഡാണ്. ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് രണ്ട് ഭാഗമായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സിമ്പിളായിട്ട് പത്തിരി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ പത്തിരി ഉണ്ടാക്കി കണ്ട, അടിപൊളി പത്തിരി അല്ലേ? കാണാനുള്ള അത്ര ഗുണമില്ലെങ്കിലും നല്ല ടേസ്റ്റി പത്തിരിയാണ് ഗൈസ്. കാണാനുള്ള ചന്തമില്ലാത്തത് എന്താണെന്ന് വെച്ചാൽ ആ റാഗിയും പത്തിരിപ്പൊടിയും വരുമ്പോൾ ആ ഒരു ഇതാണ്. അപ്പം ഞാനിത് കൂട്ടുന്നത് മീൻ കറിക്കാണ്. അപ്പോൾ അടിപൊളിയാണ് ഗൈസ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ടാറ്റാ ബൈ, സീ യു.